ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജിക്കു തോമസ്. എല്ലാവർക്കും ഓട്ടോ എക്സ്പെഡിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു റെസ്റ്റോറേഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിരുന്നില്ല, നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ജീപ്പിൻ്റെ പെയിൻറ്റിങ്ങിനായിട്ട് റെഡിയായി കിടക്കുന്നത്. അപ്പം അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പം ഇതിൽ നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ കൂടിയ പെയിൻറ്റോ കാര്യങ്ങളൊന്നുമല്ല, അപ്പോൾ നോർമൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ ഉള്ളൊരു വർക്കാണ് ഈ ജീപ്പിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിത് ഫുള്ള് തേച്ച് ലെവൽ ചെയ്ത് അതിലേക്ക് ബേസ് കോട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതായത് പ്രൈമർ കോട്ട് കാര്യങ്ങളൊക്കെ അടിച്ചു, പുട്ടി ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഏകദേശം ലെവലിംഗ് എല്ലാം പക്ക ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ളൊരു ഭാഗത്തേക്കാണ് കിടക്കുന്നത്. അപ്പോൾ PS ഗ്രേ ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ ജീപ്പ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കിയാൽ അറിയാൻ വേണ്ടി ഏകദേശം നല്ലൊരു ഷേപ്പുള്ളൊരു ജീപ്പാണിത്. ഇപ്പോൾ നല്ല ഷേപ്പ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ലൈന് കാര്യങ്ങളൊക്കെ ഇട്ട് ജീപ്പിന് വരേണ്ടതായ കാര്യങ്ങളൊക്കെ ബോഡി ലൈൻസൊക്കെ സെറ്റപ്പായി വന്നപ്പോഴത്തേക്കും നല്ലൊരു അഴകായി വണ്ടി കാണാനായിട്ട്. അതുപോലെ ജീപ്പിൻ്റെ അകവും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് അതിലേക്ക് പ്രൈമറൊക്കെ അടിച്ച് തുരുമ്പൊന്നും വരാത്ത രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോർമൽ പെയിൻ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാം റെഡിയാക്കി ഇനി നമുക്ക് ഇതിലേക്ക് ബേസ് കോട്ടാണ് അടിക്കേണ്ടത്. അപ്പം ഈ ജീപ്പിന് നമ്മൾ റെഡ് കളറാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു റോസ് കളർ ബേസ് കോട്ടൊക്കെ അടിച്ച് റെഡിയാക്കി. അപ്പോൾ എന്നാലേ നമ്മൾ ഫൈനൽ പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു കളറ് ഹൈലൈറ്റ് ചെയ്ത് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ റെഡ് കളർ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ ഇതിപ്പം റെഡ് അടിച്ച് സെറ്റായി കിടക്കുന്ന ഒരു കോലമാണ്. അപ്പം ഒരു കോട്ട് റെഡ് അടിച്ചു, അതിൻ്റെ പുറത്തേക്ക് രണ്ടാമത്തെ കോട്ട് റെഡ് പെയിൻറ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ ഇൻറ്റീരിയറും എല്ലാം നമ്മൾ റെഡ് തന്നെയാണ് അടിക്കുന്നത്, ഒരേ പെയിൻറ് തന്നെയാണ്. കൂടിയതും കുറഞ്ഞതും അങ്ങനെ ഒരു ഇത് വരുന്നില്ല ഇപ്പം. കാര്യം നമ്മൾ നോർമലി ചെയ്യുമ്പോഴത്തേക്കിനും പുറത്ത് നമ്മൾ കൂടിയ പെയിൻറ് അടിക്കുന്നതുകൊണ്ട് അകത്ത് നമുക്ക് അതിൻ്റേതായ കോംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു പെയിൻ്റാണ് ഇന്നർ അടിക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനൊന്നും ഇതിൻ്റെ അകത്തില്ല. ഫുൾ എല്ലാം ഒറ്റ റൗണ്ട് പെയിൻറ് തന്നെയാണ് അടിക്കുന്നത്. അതുകൊണ്ട് പണി എളുപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ കോസ്റ്റും കുറവായിരിക്കും. അപ്പോൾ പെയിൻ്റ് എല്ലാം അടിച്ച് റെഡിയാക്കി അത്യാവശ്യം സാധനങ്ങളൊക്കെ തിരിച്ച് പിടിപ്പിച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബാക്കി ഫിറ്റിംഗ് എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ ജീപ്പ് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് നമ്മൾ സെറ്റാക്കി ഇറക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വണ്ടി കടന്നിട്ടൊക്കെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവുണ്ട്. ഇപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ആദ്യമേ നമുക്കിതിൻ്റെ ഫിറ്റിങ്ങുകളെല്ലാം സെറ്റ് ചെയ്ത് പടുതാടെ പരിപാടിയൊക്കെ ഇനി ചെയ്യാനുണ്ട്. വയറിങ് അതെല്ലാം ചെയ്ത് റെഡിയാക്കി ഇറക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്കെല്ലാം തീർത്ത് നമുക്ക് റീടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഉടനെ തന്നെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഡോക്ടർ സൂരജിൻ്റെ ജീപ്പാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മെക്കാനിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അതായത് ഇതിൻ്റെ ഗിയർ ബോക്സ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുവാണ്. 3+1 നിന്ന് 4+1 അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അതായത് KMD90 ഗിയർ ബോക്സ് നമ്മൾ ഈ ജീപ്പിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ജീപ്പിൽ നിന്ന് ഇറക്കിയ 3+1 ഗിയർ ബോക്സ് ആണിത്. ഇപ്പോൾ ഇതിലേക്ക് നമ്മളിനി ഈ കാണുന്ന KMD90 ഗിയർ ബോക്സ് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ക്ലച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചേഞ്ച് ചെയ്യുകയാണ്. കുറച്ച് തീരുമാനം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫിംഗർ ടൈപ്പ് ക്ലച്ചായിരുന്നു ഈ ജീപ്പിൽ ഉണ്ടായിരുന്നത്. അത് മാറി നമ്മൾ ഡൈഫ്രൺ ടൈപ്പ് ക്ലച്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ക്ലച്ചും മാറി, അതുപോലെ റിലീസ് ബെയറിങ് കാര്യങ്ങളൊക്കെ മാറി. ഗിയർ ബോക്സ് മാറുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഗിയർ ബോക്സ് അപ്ഗ്രേഡ് ചെയ്തത്. കാര്യം പിന്നീട് ഇതിനോട് അനുബന്ധമായിട്ട് വീണ്ടും അഴിക്കേണ്ട വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യാവശ്യം മാറേണ്ട സാധനങ്ങളൊക്കെ മാറി നമ്മളിതിലേക്ക് ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബാക്കിലത്തെ ഒരു വീൽ ബെയറിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സൗണ്ട്, ഒരു മൂളിച്ച സൗണ്ട് ഉണ്ടായിരുന്നു, അതുമൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇനി നമുക്കിതിനെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കിലേക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ദ ചാനൽ ആൻഡ് ഓൾസോ ക്ലിക്ക് ദ ബെൽ ഐക്കൺ ഫോർ ദ അപ്കമിംഗ് നോട്ടിഫിക്കേഷൻ. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. ബൈ ബൈ.